മാതാജി ആക്കിയിട്ടുണ്ട് കേട്ടോ. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നേ ഹോസ്റ്റ് ആക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ആഴ്ചത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് 9ാമത്തെ അധ്യായത്തിന്റെ 2ാമത്തെ ദിവസത്തേക്ക് പ്രവേശിക്കുന്നു. എല്ലാവർക്കും പ്രണാമം, സ്വാഗതം. നമ്മൾ പഠിക്കുന്ന അധ്യായത്തിന്റെ പേര് രാജവിദ്യ രാജഗുഹ്യം യോഗം എന്നാണ്. അതായത് വിദ്യകളിൽ ഏറ്റവും വലുതും രഹസ്യങ്ങളിൽ ഏറ്റവും വലുതുമായിട്ടുള്ള ഏറ്റവും വലിയ അറിവുമാണ്, ഏറ്റവും വലിയ രഹസ്യവുമാണ് ഈ യോഗം. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനോട് ചേരാനുള്ള വഴി. അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും ഭഗവാൻ ഒന്നും കൂടിയും ഇതൊക്കെ ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട്. അതാണ് മെയിൻ. പ്രിയ, നിങ്ങളൊക്കെ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ഭഗവത്ഗീത പഠിക്കുന്നവര്, ഭാഗവതം വായിക്കുന്നവര് ഒക്കെയാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഇന്നലെ നമ്മള് 10 ശ്ലോകങ്ങളാണ് ചർച്ച ചെയ്തത്. അർജുനന്റെ ഇതുവരെയുള്ള സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് അർജുനന്റെ മനസ്സ് തെളിഞ്ഞു അല്ലെ. അപ്പൊ അർജുനനോട് ഭഗവാൻ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആർക്കാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള അറിവ് സ്വീകരിക്കാനുള്ള അർഹത, ആർക്കാണ് ഇതിന് അർഹത ഇല്ലാത്തത് എന്ന് ഭഗവാൻ പറഞ്ഞു. നല്ല ശ്രദ്ധ ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം, അതുപോലെ തന്നെ അസൂയ ഉണ്ടാവാൻ പാടില്ല. അസൂയ ഏറ്റവും ദോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ടേ പറയില്ല അസൂയക്ക് മരുന്നില്ല, അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. പിന്നെ ഈ വിദ്യയുടെ മഹത്വം പറഞ്ഞു. ഇത് രാജവിദ്യയാണ്, സകല അശുഭങ്ങളിൽ നിന്നും മോചനം തരുന്നതാണ്, പവിത്രമാണ്, ഉത്തമമാണ്, പ്രത്യക്ഷാവഗമമാണ്. ഓർമ്മയുണ്ടോ അതിന്റെ അർത്ഥം എന്താന്ന്? ഉടനെ ഗുണം തരും. ഉടൻ പണം എന്ന് പറയുന്ന പോലെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴേക്കും ഈ വഴിയിലേക്ക് നമ്മൾ ഒരു അടി വെക്കുമ്പോഴേക്കും അതിന്റെ ഗുണഫലങ്ങൾ കാണാൻ തുടങ്ങും. ഈ നാമം ജപിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. 1 മാല കൂട്ടി 2 മാല, അങ്ങനെ 16 മാല എത്തുമ്പോഴേക്കും നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അത്രയധികം വ്യത്യാസങ്ങൾ നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മളുടെ മനസ്സ് അത്രയേറെ ഭഗവാനുമായിട്ട് യോജിച്ചു, തരളിതമാവും മനസ്സ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അതനുഭവിച്ച് അറിയാൻ നമുക്കൊക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ ഇത് ധർമ്മ്യമാണ്, ഒക്കെ ഏറ്റവും ഉപരി ഇത് സുസുഖമാണ്. വളരെ എളുപ്പത്തിൽ ഇതായിട്ട് നമുക്ക്
ലഭിക്കുന്നതാണ് ഈ വിദ്യ, ഭഗവാനെ അറിയാനുള്ള ഈ വിദ്യ. പിന്നെ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണെന്ന് വായു ആകാശത്തിൽ എന്ന പോലെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ സകലതിൻ്റെയും സൃഷ്ടിക്കും നിലനിൽപ്പിനും ലയത്തിനും 3 കാര്യത്തിനും ഭഗവാൻ തന്നെയാണ് കാരണം എന്ന് പറഞ്ഞു. കടലിന്റെ അടിയിലായാലും ആകാശത്തിന്റെ ഉള്ളിലായാലും പാറക്കെട്ടിന്റെ ഇടയിലായാലും മഞ്ഞുപാളികൾക്ക് ഇടയിലായാലും അവിടെയൊക്കെ ജീവികൾ താമസിക്കുന്നുണ്ടല്ലേ, മനുഷ്യന്മാരും ഉണ്ട്. ഇവിടെ ഹിമാലയത്തിലും ഒക്കെ ഉണ്ടല്ലോ ഓരോ എസ്കിമോകൾ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെയും സംരക്ഷണം കൊടുക്കുന്നത് ആരാണ്? അവർക്ക് വേണ്ട ജീവിത സാഹചര്യങ്ങൾ എല്ലാം ഒരുക്കി കൊടുക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അവിടെയൊക്കെ ഭഗവാൻ നിറഞ്ഞിരിക്കുന്നുണ്ട്. അദൃശ്യമാണ് ആ കരങ്ങളിൽ മാത്രമേ ഉള്ളൂ. ദിവ്യമായിട്ടുള്ള ആ ഭഗവാന്റെ ശക്തി എപ്പോഴും ജാഗരൂകരാണ്. ഭഗവാനെ അഭയം പ്രാപിച്ചിട്ടുള്ള ആൾക്കാര് ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എപ്പോഴും ഇങ്ങനെ സംരക്ഷിക്കാൻ ആൾക്കാരില്ലെങ്കിലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോന്നിട്ടുള്ള എത്രയോ കഥകൾ നമുക്കറിയാം. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കാര്യം അറിയാലോ. എത്ര കാട്ടിലും മേട്ടിലും അവിടെ ഇവിടെയൊക്കെ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഈ അമ്മയും അച്ഛനും പോകുമല്ലേ. എന്നിട്ടും അവർക്കൊന്നും ഒരു ആപത്തും പറ്റാതെ അവരൊക്കെ ഓരോ കുലങ്ങളുടെ അധിപതിമാരായിട്ട് മാറിയില്ല. അങ്ങനെ പ്രകൃതി ഭഗവാന്റെ സഹായത്തോടെ ഈ പ്രപഞ്ചം മുഴുവനും ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ഗുണങ്ങളായിട്ട് ത്രിഗുണങ്ങൾ നമുക്ക് നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് തന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും അതിനും ഉപരിയായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ കർമ്മഫലങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാനൊക്കെ ഭഗവാനെ സാധിക്കും. നമ്മൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യമുള്ളൂ, ഭഗവാനെ ഓർക്കുക, നാമം ജപിക്കുക, നമസ്കരിക്കുക. അതാണ് രഹസ്യം എന്ന് പറഞ്ഞ് ഇതിൽ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. 10ാം ശ്ലോകത്തില് ഭഗവാൻ അതാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്റെ അധ്യക്ഷതയില് പ്രകൃതിയാകുന്ന ശക്തി സകല ചരാചരങ്ങളും അടങ്ങുന്ന ഈ സംസാര ചക്രം സതതം എപ്പോഴും തിരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി 11ാമത്തെ ശ്ലോകമാണ്. 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതാ മഹേശ്വരം. ഒന്നുകൂടി വരും. സോറി ട്ടോ, ഇതെന്തോ സിസ്റ്റത്തിന്റെ പ്രശ്നം വന്നതാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയണത് അവജാനന്തി മാമൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. എന്റെ ഏറ്റവും വലിയ ഭാവം മഹേശ്വരം എന്ന പരമമായിട്ടുള്ള ഭാവം അറിയാത്ത ആൾക്കാര് എന്നെ തെറ്റിദ്ധരിക്കുന്നു. എങ്ങനെ തെറ്റിദ്ധരിക്കുന്നു? വെറും ഒരു മനുഷ്യനാണ് ഭഗവാൻ, ഭഗവാൻ എന്താണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഷെയർ സ്ക്രീൻ ശരിയാവുന്നില്ല. അപ്പൊ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാതെ പറയാട്ടോ, ബുദ്ധിമുട്ട് തോന്നാൻ പാടില്ല. അപ്പം ഇടയ്ക്ക് ശരിയാവുന്നുണ്ട്. അത് ഇന്നിവിടെ ശക്തിയായിട്ടുള്ള മഴയാണ്. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോന്ന് അറിയില്ല.
മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭക്തിയുള്ളവരെ എന്ത് ചെയ്യും? ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടും നാമം ജപിച്ചുകൊണ്ടും ഭഗവാനെ ബഹുമാനിച്ചുകൊണ്ടും ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും ഒക്കെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അല്ലാത്തവരോ ഭഗവാനെ സദാ ഒരു മനുഷ്യനായിട്ട് ശിശുപാലൻ പറഞ്ഞില്ലേ, വെറും കാലി മേച്ച് നടക്കുന്ന കൃഷ്ണനാണ് നീ, നിനക്ക് രാജാവാകാനോ രാജസൂയം അധ്യക്ഷം വഹിക്കാനോ ഒന്നുമുള്ള അർഹതയില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അതേപോലെയാണ് മൂഢന്മാര്. വേറൊരാള് ഇതുപോലെ വളരെ പ്രസിദ്ധനായിട്ട് മൂഢമതേന്ന് വിളിച്ചില്ലേ മനുഷ്യന്മാരെ. ആരാണ്? ശങ്കരാചാര്യര്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. കാലൻ വന്നിട്ട് വാതിലുമ്പിൽ മുട്ടണ സമയത്ത് വാതിലടക്കട്ടെ എന്ന് പറയാൻ നേരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഡുഗ്രിഞ്ഞ് കരണ വ്യാകരണ നിയമങ്ങളൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞ് അത് പഠിച്ചതുകൊണ്ടൊന്നും യാതൊരു കാര്യം ഉണ്ടാവില്ല. കാര്യം ഉണ്ടാവണ ഒരു കാര്യം എന്താണ്? ഭജ ഗോവിന്ദം, ഗോവിന്ദനെ ഭജിക്കുക, ഹരേ കൃഷ്ണ നാമം ജപിക്കുക. അതുകൊണ്ട് മാത്രമേ ഒരേ ഒരു ഉറപ്പുള്ള കാര്യം വരുമ്പോ നമുക്ക് കൂട്ടിന് വരുന്നത് അത് മാത്രമാണ്. നമ്മൾ വിചാരിക്കുന്ന വേറെ യാതൊരു കാര്യവും നമുക്ക് സഹായത്തിനായിട്ട് വരില്ല. അതുകൊണ്ട് ഈ അറിവോട് കൂടിയിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് ഭഗവാനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണം. എങ്ങനെ? ജനക മഹാരാജാവ് രാജർഷിയാണെന്ന് പറഞ്ഞില്ലേ, രാജഭരണം നടത്തി എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു, തൻ്റെ എല്ലാ കർത്തവ്യങ്ങളും രാജാവ് ചെയ്തു. പക്ഷെ അതിലൊന്നും ബാധിക്കാതെ, അതിപ്പോ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് തീ പിടിച്ചു എന്ന് പറഞ്ഞപ്പോഴും രാജാവ് അക്ഷോഭ്യനായിരുന്നു. അതിനുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, അവരത് ചെയ്തോളും എന്ന് രാജാവ് പറഞ്ഞു. അല്ലാതെ കാള വെറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള സ്വഭാവം പാടില്ല എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ പൂജാമുറിയിൽ ഇപ്പൊ കുറെ ഈശ്വരന്മാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മള് വിചാരിക്കും ഒരാൾക്ക് മാല ഇടുമ്പോ അല്ലെങ്കിൽ ഒരാളെ പ്രാർത്ഥിക്കുമ്പോ മറ്റാൾക്ക് ദേഷ്യം വരും, അയ്യോ ഇന്ന് ഞാൻ നാമം ചൊല്ലിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ശിവൻ പിണങ്ങോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം എല്ലാത്തിനും ഈശ്വരനായിട്ടുള്ള ആള് ഭഗവാനാണ്. അപ്പൊ നമ്മള് പൂജാമുറിയിൽ നമുക്ക് എന്തൊക്കെ സംശയമാണ് ഉണ്ടാവാറുള്ളത് അല്ലെ? വിളക്ക് വെക്കുമ്പോ 3 തിരിയിടണോ 2 തിരിയിടണോ അതോ 1 തിരിയാണോ നല്ലത്, കിഴക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ സംശയങ്ങൾ വരും. ഓടക്കോയില് വെക്കാൻ പാടുമോ കൃഷ്ണനെ, അപ്പൊ ഐശ്വര്യങ്ങളൊക്കെ പോവോ, അങ്ങനെയൊക്കെ എന്തൊക്കെ വേണ്ടാത്ത കാര്യമാണ് പറഞ്ഞ് പിടിപ്പിച്ചിരിക്കണല്ലേ. അപ്പൊ അതൊന്നുമില്ല. നമ്മൾ എന്തിനാണ് വിളക്ക് കൊളുത്തുന്നത്? ഭഗവാന് കാണാനില്ലല്ലോ, നമ്മളുടെ മനസ്സ് തെളിയാനാണ്. ആ വിളക്കിന്റെ പ്രഭയും അതുപോലെ ആ നാമജപത്തിന്റെ ശബ്ദവും ചന്ദനത്തിരിയുടെ സുഗന്ധവും ഒക്കെ കൂടിയിട്ട് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളിലും ഒരു ലയം, ഭഗവാനോട് ഇങ്ങനെ ചേരാനുള്ളൊരു അന്തരീക്ഷം ഒരുക്കാനാണ്. അല്ലാതെ ഭഗവാന് വേണ്ടിയിട്ടൊന്നും അല്ല നമ്മൾ ഈ ചന്ദനത്തിരി കത്തിക്കുന്നതും മണി അടിക്കുന്നതും ഒന്നും. അതെ, നാമം ചൊല്ലണത് മാത്രം ഭഗവത് സേവയാണ്. അത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മളുടെ മനസ്സ് കൂടുതൽ ഉത്കൃഷ്ടം ശ്രേഷ്ഠമാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. വിളക്കിന്റെ ശോഭ നമ്മളുടെ കണ്ണിനെ ഭഗവാനിലേക്ക് എത്തിക്കും. പൂക്കളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ സുഗന്ധം നമ്മളുടെ മൂക്കില് നാമജപം ചെയ്യുമ്പോൾ നമ്മളുടെ കണ്ണും ചെവിയും മനസ്സും ഒക്കെ അതിൽ അലിഞ്ഞു ചേരും. അതുകൊണ്ടാണ് ഭഗവാനെ മനസ്സിലാക്കാത്തവരാണ്, മൂഢന്മാരാണ് ഈ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത് എന്നാണ് പറയില്ലേ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ബാക്കി എന്താ, ചോര തന്നെ കൊതുകിന് കൗതുകം അല്ലേ. അപ്പൊ ചിലരുടെ സ്വഭാവം അതാണ്. പക്ഷെ നമ്മൾ അതൊന്നും മൂഢന്മാര് പറയണത് കേട്ടിട്ട് അതൊന്നും വിശ്വസിക്കരുത്. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം നമുക്ക് നാമം ചെല്ലുന്തോറും കൂടുതലായിട്ട് മനസ്സിലാക്കും. അവജാനന്തി മാമൂഢ. അവജാനന്തി എന്ന് പറഞ്ഞാല് തെറ്റിദ്ധരിക്കുന്നു എന്നാണ്. ജാനന്തി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്നു. അജാനന്തി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള അജ്ഞതയാണ്. അത് ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ജാനന്തി എന്ന് പറഞ്ഞാൽ അറിയുന്ന ആൾക്കാരോ ഭഗവാനിലേക്ക് നേരിട്ട് പോകും. അവജാനന്തി എന്ന് പറഞ്ഞാല് തെറ്റായിട്ട് ധരിക്കുന്ന ആൾക്കാര്
അവര് കഷ്ടപ്പാടാവും. കാരണം എന്താ, അവർക്ക് സ്വയം ഒരു വിശ്വാസവും ഇല്ല, മറ്റുള്ളവർ പറയണത് വിശ്വസിക്കുകയും ചെയ്യും. അതാണെങ്കിൽ അപ്പടി തെറ്റുമായിരിക്കും. മൂഢന്മാരായിട്ടുള്ളവര് പറയണത്, സജ്ജനങ്ങൾ അല്ലെങ്കിൽ അറിവുള്ള ജ്ഞാനികൾ പറയണത് ഒരിക്കലും തെറ്റാവില്ല. 12ാമത്തെ ശ്ലോകം. മോഘാശാമോഘ കർമാണോ മോഘജ്ഞാനാവിചേതസ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. മോഘം എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ആഗ്രഹങ്ങള്, നിഷ്ഫലമായിട്ടുള്ള കർമ്മങ്ങള്, നിഷ്ഫലമായിട്ടുള്ള തെറ്റായിട്ടുള്ള അറിവ്, ഇതൊക്കെ ചേർന്നതും മോഹത്തിൽ നിന്നുണ്ടായ സ്വഭാവമുള്ളവരുമായ ഇവർ രാക്ഷസവും ആസുരവും ആയ പ്രകൃതിയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. അപ്പോ 3 തരത്തിലുള്ള പ്രകൃതി ഉണ്ട് അല്ലെ? സാത്വികം, രാജസം, താമസം. അപ്പോ ഈ രാജസവും താമസവും ഉള്ളവരാണ് രാക്ഷസീയമായിട്ടും ആസുരികമായിട്ടും ഒക്കെയുള്ള പ്രകൃതിയായിട്ടുണ്ടാവുക. അപ്പോ അങ്ങനെയുള്ള ദുരാത്മാക്കൾ എങ്ങനെയാണ് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവര് വളരെ ബുദ്ധിമുട്ടാണ് എപ്പോഴും ചെയ്യുക. അവര് പരിഭ്രാന്തരായിട്ട് ആശയങ്ങളാൽ ആകൃഷ്ടരായിട്ട് എപ്പോഴും അവരുടെ ജന്മം പാഴാക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ കർമ്മഫലങ്ങളൊക്കെ പാഴാണ്. ഒന്നും ഭഗവാനിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കർമ്മങ്ങളല്ല അവർ ചെയ്യുക. കാരണം അവരുടെ വിചാരം രാക്ഷസമായ അല്ലെങ്കിൽ താമസമായ രാജസമായ കാര്യങ്ങളാണ്, സ്വത്തുണ്ടാക്കലാണ്, അല്ലെങ്കിൽ ഈ വർക്കഹോളിക് എന്നൊക്കെ പറയില്ലേ, ജോലി തന്നെ ജോലിയായിട്ടിരിക്കലാണ്. 24 മണിക്കൂറും ഓഫീസിലെ കാര്യങ്ങള്, നാമം ചൊല്ലാനൊന്നും സമയമില്ല. അപ്പൊ 24 മണിക്കൂറിലൊരു 8 മണിക്കൂർ ഉറങ്ങാൻ വിചാരിക്കുക. 10 മണി തൊട്ട് 6 മണി വരെ ഉറങ്ങിയാൽ 8 മണിക്കൂറേ ആവുള്ളൂ. ബാക്കി 16 മണിക്കൂറില്ലേ, അതിലൊരു 2 മണിക്കൂറെങ്കിലും നാമം ജപിക്കാനായിട്ട് അവർക്ക് തോന്നില്ല. അതുകൊണ്ടാണ് അവര് നേർവഴിക്ക് വരാത്തത്. സൗന്ദര്യമാണ്, എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നല്ല ഭൂസ്വത്തുണ്ട്, എനിക്ക് കുറെ കൂട്ടുകാരുണ്ട്, പിന്നെ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടെന്നൊന്നും വിചാരിക്കുന്നത് ശരിയല്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഏത് നിമിഷവും അതൊക്കെ ഇല്ലാതാവാം. അപ്പോ അവരുടെ വിചാരം എന്താ, ഏറ്റവും വലിയ പണക്കാരനാണ് ഏറ്റവും വലിയ സുഖം എന്നാണ്. ഇപ്പൊ പോയി ചോദിച്ചു നോക്കിയാൽ അറിയാം, ഏറ്റവും വലിയ പണക്കാരനോട് നിങ്ങൾക്ക് വലിയ സുഖാണല്ലേ എന്ന് ചോദിച്ചാൽ അറിയാം, അവര് പറയുന്ന കാര്യങ്ങൾ അവരെക്കാളും ഭേദം നമ്മൾക്കാണ് എന്ന് തോന്നും. അതേപോലെ തന്നെ അവര് പണിയെടുത്തിട്ടാണ്, പണിയെടുക്കാണ്ട് കിട്ടുന്ന ലോട്ടറി കിട്ടുന്ന ആളോട് ചോദിച്ചു നോക്കൂ, അപ്പോഴും അത് അവര് പറയും, അയ്യോ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഇതിനെന്നുള്ള കാര്യം. അപ്പൊ അതൊക്കെ വേണം. പണം ഒക്കെ ആവശ്യത്തിനില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കണം, സൂക്ഷിച്ചു വെക്കണം. അസുഖമൊക്കെ വന്നാൽ ചികിത്സിക്കണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ചെലവാക്കണമെങ്കിൽ പണം വേണം. പക്ഷെ അതിനടിമപ്പെട്ട് മറ്റുള്ള മൂല്യങ്ങൾ നഷ്ടപ്പെടാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. പാശ്ചാത്യ ലോകത്തില് ഈ പ്രഭുപാദര് പോയപ്പോ ഒരു 60 വർഷം മുമ്പാണ്, വളരെ 5000 വർഷം മുമ്പൊന്നുമല്ല, 60 വർഷം മുമ്പ് അദ്ദേഹം അവിടെ പോയ സമയത്ത് എന്താ കണ്ടത്, അവിടെ സമ്പത്തിന്റെ മടിത്തട്ടിലാണ് ആയിരുന്ന അമേരിക്ക. ആ സമയത്ത് അവിടുത്തെ സമ്പന്ന ഗൃഹങ്ങളിലെ കുട്ടികൾ, യുവാക്കന്മാര്, അവരാണ് ഹിപ്പികളായിട്ട്. മടുത്തു അവർക്ക് ജീവിതം. എന്തിനാണ് പണമൊക്കെ അവർക്ക് വേണ്ടാതായി, സുഖ സൗകര്യങ്ങളൊക്കെ മതിയായി. വീട്ടിലാണെങ്കിൽ പരസ്പരം വലിയ ബന്ധമൊന്നും അവിടെ ഇല്ലല്ലോ പാശ്ചാത്യ ദേശത്ത്. അങ്ങനെ വീട് വിട്ട് വന്ന് റോഡ് സൈഡില് കഞ്ചാവും പുകച്ച് വെറുതെ കിടന്ന് സമയം കളയുന്ന ഒരു കൂട്ടം ആൾക്കാരെ അദ്ദേഹം കണ്ടു വിഷമിച്ചു. അവരാണ് എന്താണ് ഇനി വാട്ട് ഈസ് ദ പർപ്പസ് ഓഫ് ലൈഫ് എന്ന് വിചാരിച്ചിട്ട് വെറുതെ സമയം കളയാണ്. ഈ പ്രഭുപാദരുടെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള, ഇതുപോലെ ഇതിനേക്കാളും വളരെ ഭക്തിപൂർവം ചൊല്ലുന്ന ആ നാമം അവര് അതിലേക്ക് ആകർഷിച്ചു. അവര് മുഴുവനുമായിട്ടും ഇതാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന ആനന്ദം എന്ന് മനസ്സിലായിട്ട് അവരതിലേക്ക് മാറിയതിന് പ്രഭുപാദരുടെ ചരിത്രത്തിൽ ഇഷ്ടം പോലെ ഉദാഹരണം കാണാം. അങ്ങനെ അവരെന്നെയാണ് ഇപ്പോഴും എത്രയോ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ വലിയ പ്രവർത്തകരായിട്ട് മാറിയിട്ടുണ്ട്. അന്നത്തെ ആ ഹിപ്പി ആയിട്ട് ഒന്നിനും വേണ്ടാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നടന്നിരുന്ന ആ ആൾക്കാര് വെറും ഈ നാമജപത്തിന്റെ സ്വാധീനം കൊണ്ട് അവയ്ക്കെതിരെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ആ
ശക്തി മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായാൽ സുഖാണെന്ന് വിചാരിക്കും, പിന്നെ അത് വലുതായാൽ നന്നായി, അതിന് ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ഇഷ്ടമുള്ള ഭാഗം പഠിക്കണം, അത് കഴിഞ്ഞ് ജോലി കിട്ടണം, പിന്നെ കല്യാണം കഴിക്കണം, പിന്നെ അതിന് ഉണ്ണി ഉണ്ടായി വേൽപ്പിച്ച് അതിനൊരു ഉണ്ണി ഉണ്ടായി കണ്ടാവൂ ഞാനെന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ് ആഗ്രഹങ്ങളുടെ കാര്യം. അപ്പോ ആഗ്രഹങ്ങൾക്ക്, മോഹങ്ങൾക്ക്, ആശകൾക്കൊന്നും നമ്മൾ അടിമപ്പെടരുത്. ഒരു കാര്യത്തിന് മാത്രം അടിമയാവാം, ഭക്തിക്ക്, ഭഗവാന്റെ വിശ്വാസത്തിലേക്ക് മാത്രം. അല്ലെങ്കിൽ നമ്മളുടെ ഈ മോഹം എന്തെങ്കിലും നടക്കാതെ ആവുമ്പോൾ നമ്മൾ തളർന്നു പോകും. അതിനിട വരുത്താതെ നമ്മൾ സാത്വികരാവും. ഈ രാക്ഷസിയും അല്ലെങ്കിൽ ആസുരിയുമായിട്ടുള്ള ബുദ്ധിയൊക്കെ നമ്മൾ ജയിക്കാനായിട്ട് ശ്രമിക്കുക, സാധിക്കണം. നമുക്ക് നാമജപം നമ്മളെ അതിന് തീർച്ചയായിട്ടും സഹായിക്കും. 13ാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്തി അനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ഇപ്പൊ പറഞ്ഞത് രാക്ഷസിയും ആസുരിയുമായിട്ടുള്ള ആൾക്കാരുടെ കാര്യം, അല്ലെങ്കിൽ രാജസികളും താമസികളുമായിട്ടുള്ളവരുടെ കാര്യം. ഇനി അങ്ങനെ അല്ലാത്ത ആൾക്കാര്, സാത്വിക സ്വഭാവമുള്ളവര്, മഹാത്മാക്കളായിട്ടുള്ള ആൾക്കാര് എങ്ങനെയാണ് അവരുടെ കാര്യം? എൻ്റെ ദൈവികമായ പ്രകൃതിയെ ആശ്രയിച്ച് എല്ലാ ഭൂതവസ്തുക്കളുടെയും കാരണം ഞാനാണെന്നും എനിക്കൊരിക്കലും നാശമില്ല എന്നും മനസ്സിലാക്കി അന്യചിന്ത കൂടാതെ ഭഗവാനെ ഭജിക്കുന്നു. ഭഗവാന്റെ കാര്യങ്ങൾ ഈ ഭഗവത്ഗീതയിൽ ഇത്രയും 9 അധ്യായം വരെയും അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അവര് പ്രവർത്തിക്കുന്നു. ഭഗവാനെ അവരറിയുന്നു. അവ്യയനാണ് ഭഗവാൻ. ഭഗവാൻ ഒരു നാശവും ച്യുതിയും ഭവിക്കാത്ത ആളാണ്. ഏറ്റവും ഉറപ്പുള്ള പിടിവള്ളിയാണ് നമുക്ക് പിടിക്കാനുള്ളത്. ഉറപ്പുള്ള ഏറ്റവും നല്ല അതേ ഒരു പിടിവള്ളി അതേ ഉള്ളൂ എന്നുള്ള കാര്യം, അതാണ് നാമജപത്തിലൂടെ നമുക്ക് സത്യമായിട്ടും തെളിഞ്ഞു വരിക. അതിനെന്ത് വേണം? ഏകാഗ്രതയോടെ നാമജപം. പല കാര്യങ്ങളും ആലോചിച്ചിട്ടോ പലതും TV പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ നാമം ജപിച്ചിട്ടോ ഒരു കാര്യമില്ല. അതും കാര്യമില്ല, ഇതും ഇല്ലാണ്ടാവുക ചെയ്യുമ്പോൾ. അപ്പം സത്യയുഗത്തിലെ അല്ലെങ്കിൽ കൃതയുഗത്തിലെ ധർമ്മം എന്തായിരുന്നു? തപസ്സായിരുന്നു. പിന്നെ ത്രേതായുഗത്തിലേക്ക് ആയപ്പോ യജ്ഞങ്ങളായി. അതിനുള്ള സാധ്യതകളൊക്കെ അന്നുണ്ടായിരുന്നു. ധാരാളം അറിവുള്ള ആൾക്കാരും യജ്ഞങ്ങൾ നടത്താനുള്ള വസ്തുക്കളും ശുദ്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദ്വാപരയുഗമായപ്പോഴേക്കും അതൊക്കെ കുറഞ്ഞു, പരിശുദ്ധിയൊക്കെ കുറഞ്ഞു വസ്തുക്കളുടെ. അപ്പൊ ആ ദ്വാപരയുഗത്തിലെ ധർമ്മം എന്തായിരുന്നു? ക്ഷേത്രാരാധനകളായിരുന്നു. വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ ആരാധന ചെയ്തു എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി തൊഴുതു വന്നു എന്നല്ല. അമ്പലത്തിൽ പോയി കുറച്ചു നേരം ഇരുന്ന് സത്സംഗങ്ങളൊക്കെ ചെയ്ത് ഏകാഗ്രമായി ധ്യാനിക്കാനും കൂടിയുള്ള ഇടമായിരുന്നു അന്ന് അമ്പലം. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ കലികാലമായപ്പോ അതിനും സാധിക്കാതായി. ആൾക്കാർക്ക് സമയമൊന്നും ഇല്ലാതായി, ആയുസ് കുറവായി, ആ രോഗങ്ങൾ കൂടി, പല വേറെ ശല്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ എന്തായി? അത് അത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നാമജപമാണ്. കലോർ ഹരേർ നാമ ഇവ കേവലം നാസ്തേവ ഗതിരന്യഥ. അന്യമായ ഒരു ഗതിയും കലിയുഗത്തിലില്ല. എന്ത് വേണം? ഹരിനാമജപം അല്ലാതെ ആണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ കുറച്ച് സമയമെങ്കിലും നമ്മൾ നാമം ജപിക്കാനും കീർത്തനമായിട്ട് നാമം ചൊല്ലാനും ഭഗവത്ഗീത ഭാഗവതം പോലെയുള്ളത് കേൾക്കാനും പഠിക്കാനും ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ സകല ചരാചരങ്ങൾക്കും ഉപകാരം ചെയ്യണം. അതും എൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അല്ലെ? അവരിലുള്ള അതേ ആത്മാവ് തന്നെയാണ്, ആ ഈശ്വരൻ തന്നെയാണ് നമ്മളിലും ഉള്ളത് എന്ന് നമ്മളത് അറിയണം. അതാണ് അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യം എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നമ്മളുടെ സഹജീവികളോടുള്ള കാരുണ്യം ഉള്ളവർക്കേ ഭഗവാനെയും കാണാൻ പറ്റുള്ളൂ. 14ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം. അപ്പൊ ഭക്തി ഉള്ളവരുടെ കാര്യം പറഞ്ഞു. ആ ഭക്തി ഉള്ള ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുക എന്ന് പറഞ്ഞു. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിക്കും.
നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കും, എന്റെ മുന്നിൽ പ്രണമിക്കും. അങ്ങനെ ഈ മഹാത്മാക്കൾ എന്നെ നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോ ഭഗവാന്റെ കീർത്തനങ്ങൾ നിശ്ചയദാർഢ്യം വേണം. ഭഗവാനെ നമ്മൾ പ്രാപിക്കും. നമ്മൾ ഈ ജീവിതത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ നമ്മളുടെ ലക്ഷ്യം നേടും എന്നുള്ള ദൃഢവ്രതം ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നേരെയായി വന്നോളും. കണ്ടോ, ദൃഢവ്രതമുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. പ്രഹ്ലാദനായാലും പ്രഭുപാദരായാലും അർജുനനായാലും ഒക്കെ ഇങ്ങനെ ദൃഢവ്രതമുള്ള അവരെയാണ് മഹാത്മാക്കൾ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. സദാ ഭഗവാനെ ആലോചിച്ചു കൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിലും വാക്കിങ്ങിന് പോവുകയാണെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഒക്കെ ഓർക്കാലോ ഭഗവാനെ. അതുപോലെ തന്നെ കുറച്ച് സമയം കീർത്തനം ചെയ്യണം. യഥം എന്ന് പറഞ്ഞ ആത്മസംയമനം വേണം, ദൃഢനിശ്ചയം വേണം. അങ്ങനെ ഭഗവാനോട് ചേരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഉപാസനകൾ ചെയ്യണം. മനസ്സിനെ, ബുദ്ധിയെ ഒക്കെ ഭഗവാനെ എപ്പോഴും ഭഗവാനോട് ചേർത്ത് നിൽക്കണം. സജ്ജനങ്ങളെ കാണാനൊക്കെ അപ്പൊ അവസരം ഉണ്ടാവും. അപ്പൊ അവരോട് കൂടുതൽ സംസാരിക്കാം, അവരെ നമസ്കരിക്കണം എന്നാണ് അല്ലേ. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ വീണ് നമസ്കരിക്കൊന്നും വേണ്ട, അവര് ബഹുമാനിക്കണം സജ്ജനങ്ങളെ. ദുർജനങ്ങളുടെ ഭാഷണമാണെങ്കിൽ കേൾക്കാതെ ഇരിക്കണം. ആവശ്യമില്ലാത്ത സംഭാഷണങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. നമ്മൾ ഭഗവാനെ സതതം നമസ്കരിക്കണം. ദുഃഖത്തിൽ മാത്രം പോരാ, സുഖത്തിൽ നമ്മൾ നന്ദി പറയണം, നമസ്കരിക്കണം. അങ്ങനെ സ്മരണം, കീർത്തനം, വന്ദനം എന്നീ ഉപാസനകളൊക്കെ ഭഗവാനെ ചെയ്തുകൊണ്ടിരിക്കണം. സതതം കീർത്തയന്ത്. 15ാമത്തെ ശ്ലോകം. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. മറ്റു ചിലരെന്തു ചെയ്യും? ചാപ്പി അന്യരായിട്ടുള്ള ആൾക്കാർ വേറെ ചിലരെന്തു ചെയ്യും? എന്നെ ജ്ഞാനമാകുന്ന യജ്ഞം കൊണ്ട് ഏകത്വഭാവനയോടുകൂടിയും ബഹുത്വഭാവനയോടുകൂടിയും ഉപാസിക്കുന്നു. ഉപാസിക്കുക എന്ന് പറഞ്ഞാല് ഉപാസനം, ഭഗവാന്റെ അടുത്തിരിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുന്നു തന്നെ അർത്ഥമുള്ളൂ. അറിവിന്റെ വഴി കൂടെ നീങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്. അത് തന്നെയാണ് പറയുന്നത്. അവര് പുസ്തകങ്ങള്, ഭഗവാനുമായിട്ടുള്ള വേദങ്ങള്, ഉപനിഷത്തുകള് ഒക്കെ വായിച്ച് ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് ബുദ്ധിമുട്ടാണ്. ഇതിനേക്കാളൊക്കെ എളുപ്പം ഈ കലികാലത്തില് വേദങ്ങൾ എത്ര അധികമുണ്ട് പഠിക്കാനായിട്ട്, ഉപനിഷത്തുകൾ എത്ര ഉണ്ട്, പുരാണങ്ങൾ എത്ര ഉണ്ട്, ഇതിഹാസങ്ങൾ എത്രയുണ്ട്. അതൊന്നും പഠിച്ച് സമയം കളയാനുള്ള ബുദ്ധിമുട്ട് എടുക്കണ്ട. എന്ത് ചെയ്യണം? ഭഗവാനെ മാത്രം കാണുന്നത്. യാതൊന്നു കാണുന്നതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ എന്ന പോലെ എല്ലാ കാര്യത്തിലും ഭഗവാനെ തന്നെ കണ്ട് മനസ്സിലിങ്ങനെ ഓർത്താ മതിയല്ലോ. എന്ത് എളുപ്പാണ്. ഇനി എന്തിനാണ് ഈ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ വായിക്കാനും അറിയാനും സമയം കളയണത്? മഴയുടെ ശക്തി കൂടി. അടുത്ത ശ്ലോകം 16ാമത്തെ ശ്ലോകം. അഹം ക്രതുരഹം യജ്ഞ സ്വാധാഹം അഹം ഔഷധം മന്ത്രോഹം അഹമേവാജ്യം അഹം അഗ്നീരഹം ഹുതം. ഇതൊക്കെയായിട്ട് നിങ്ങൾക്ക് എന്നെ കാണാം. എല്ലാം ഞാൻ തന്നെയാണ്. ദേവന്മാർക്കായിക്കൊണ്ട് ചിലര് യജ്ഞങ്ങൾ ചെയ്യും അല്ലെ. അപ്പൊ അവിടെ ചെയ്യുന്ന ആ യജ്ഞം ഞാനാണ്. പിതൃക്കൾക്കായി ചെയ്യുന്ന കർമ്മങ്ങൾ ഞാൻ തന്നെയാണ്. യജ്ഞവും ഞാനാണ്, ക്രതുവും ഞാനാണ്. അതായത് പണ്ട് മൃഗബലികളോട് കൂടിയിട്ടുള്ള യജ്ഞങ്ങളാണ് ചെയ്തിരുന്നത്. അതും ഞാൻ തന്നെയാണ്. പശുഹിംസ ഇല്ലാത്ത യജ്ഞങ്ങളും ഞാൻ തന്നെയാണ്. ക്രതു എന്ന് പറഞ്ഞാൽ യാഗമാണ്. യാഗങ്ങളില് പണ്ടൊക്കെ പശു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മൃഗങ്ങൾ, ആട്, അതിനെയൊക്കെ വധിച്ചിട്ട് രക്തമൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അപ്പൊ അതിനവര് ന്യായം പറയുന്നത് എന്താന്ന് വെച്ചാല് ആ ജീവികൾക്ക് മോക്ഷമാണ് കിട്ടുന്നത് എന്നാണ്.
പക്ഷെ പിന്നെ അതൊക്കെ ബുദ്ധിന്റെ കാലത്ത് വന്നപ്പോ അതൊക്കെ നിരോധിച്ചു. അപ്പൊ അങ്ങനെ ചെയ്തത് ഞാൻ തന്നെയാണ്. യജ്ഞം, പശുഹിംസ ഇല്ലാത്ത യാഗങ്ങൾ ചെയ്യുന്നതും ഞാൻ തന്നെയാണ്, സ്വീകരിക്കുന്നതും ഞാൻ തന്നെയാണ്. പിന്നെ സ്വധ എന്ന് പറഞ്ഞാല് പിതൃകർമ്മങ്ങൾ, നമ്മള് ബലി, ശ്രാദ്ധം ഒക്കെ ചെയ്യുന്നത്, അതും ഞാൻ തന്നെയാണ്. മഹം ഔഷധം, സ്വാധാഹം അഹം ഔഷധം. ഓഷധികൾ, ഈ യാഗത്തിന് കുറെ ഓഷധികൾ, ഒരു ദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കും, അതും ഞാൻ തന്നെയാണ്. മന്ത്രോഹം, യജ്ഞത്തിന് ഉപയോഗിക്കുന്ന മന്ത്രം ഞാൻ തന്നെയാണ്. അഹമേവ ആജ്യം, ഹോമദ്രവ്യവും ഞാൻ തന്നെയാണ്. അഹം അഗ്നി, എന്തിന്റെ, യാഗത്തിനുള്ള വിശേഷപ്പെട്ട അഗ്നി ഞാൻ തന്നെയാണ്. അഹം ഹുതം, ഈ യാഗത്തിന്റെ അർപ്പിക്കുന്ന ക്രിയയും അത് സ്വീകരിക്കുന്ന ആളും ഞാൻ തന്നെയാണ്. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും മന്ത്രങ്ങളും ഞാനാണ്. അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ ഒന്നായ ഞാൻ പലതായിട്ട് ഇങ്ങനെ ആവണതാണ്, പലതരം ആളുകളിൽ. അതുകൊണ്ട് ഭഗവാനെ പലതരത്തില് സ്വയം ഇങ്ങനെ വിസ്തരിച്ചിരിക്കുകയാണ്. ഏകമായ ഞാൻ പൃഥക്കായിട്ട് നിലനിർത്തുകയാണ്. പിന്നെ 17ാമത്തെ ശ്ലോകത്തിലും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിതാഹം അസ്യ ജഗതോ, ഈ ജഗത്തിന്റെ പിതാവ് ഞാനാണ്. മാതാ ഭാതാ പിതാമഹ ഒക്കെ ഞാൻ തന്നെയാണ്. വേദ്യം പവിത്രം ഓങ്കാരം, വേദ്യം ഞാനാണ്, ഏറ്റവും വലിയ അറിവ്, അറിയപ്പെടേണ്ട വസ്തു ഭഗവാനാണ്. പവിത്രം ഓങ്കാരം, ഏറ്റവും പരമ പരിശുദ്ധമായിട്ടുള്ള ഓംകാര നാമം, ഓംകാര ജപം ഞാനാകുന്നു. ഋക് സാമയജുരേവച, ഈ മൂന്നും ഋഗ്വേദവും സാമവേദവും യജുർവേദവും തന്നെയാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ പിതാമഹനും മാതാവും പിതാവും ഞാൻ തന്നെയാണ്. എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ അതന്നെയാണ് ഭഗവാൻ വിസ്തരിച്ച് വീണ്ടും അറിയേണ്ടതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും അത് നമ്മള് വിഷ്ണു സഹസ്രനാമത്തിൽ ചൊല്ലില്ലേ, യജ്ഞോ യജ്ഞപതിർജ്ജ യജ്ഞംഗോ യജ്ഞവാഹനോ യജ്ഞസാധന യജ്ഞഗുഹ്യം എന്നൊക്കെ പറഞ്ഞ് ചൊല്ലില്ലേ, അതാണ്. എല്ലാ യജ്ഞത്തിന്റെ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. ഈ 18ാമത്തെ ശ്ലോകം എല്ലാം ദൈവത്തിന്റെ പ്രകടനങ്ങൾ തന്നെയാണ്. 18ാമത്തെ ശ്ലോകം. ഗതിർഭർത്ത പ്രഭുസാക്ഷി നിവാസ ശരണം സുഹൃ പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. കർമ്മങ്ങൾക്കെല്ലാം ഫലം നൽകുന്നവനും ജഗത്തിനെ ഭരിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും എല്ലാം കണ്ടറിഞ്ഞ് സാക്ഷി രൂപത്തിൽ പ്രവർത്തിക്കുന്നവനും ജഗത്തിന്റെ മുഴുവൻ വാസസ്ഥാനവും എല്ലാവരുടെയും അഭയകേന്ദ്രവും സുഹൃത്തും എല്ലാത്തിന്റെയും ഉൽപ്പത്തിയും നാശവും എല്ലാത്തിന്റെയും സൂക്ഷിപ്പുകാരനും ആദികാരണവും നാശമില്ലായ്കയും ഞാൻ തന്നെയാണ്. അല്ലയോ അർജുന, ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും ഉറ്റമിത്രവും ഭഗവാൻ തന്നെയാണ്. ആ ഉറ്റമിത്രം എന്നുള്ള വാക്ക് മാത്രം എടുത്താൽ മതി. അപ്പൊ നമ്മളുടെ ഉറ്റമിത്രമായിട്ട് നമുക്ക് എപ്പോഴും ഒരു സുഹൃത്തായിട്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഭഗവാൻ നമ്മളുടെ കൂടെയുണ്ട്. മറ്റു ദൈവാരാധനകളൊക്കെ എന്താ ചെയ്യുന്നത്, ഒരു ആൾക്കാരെ അതാത് ദൈവങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പക്ഷെ പൂർണ്ണമില്ല, അവർക്കൊന്നും മോക്ഷം നൽകാനുള്ള കഴിവില്ല. ലക്ഷ്യം ഭഗവാനാണ്. 19ാമത്തെ ശ്ലോകം. അല്ലെങ്കിൽ മറ്റു ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് ഗോവണി പോലെയാണ്, ഭഗവാനെ ആവുമ്പോൾ അത് ലിഫ്റ്റ് പോലെയാണ്. നമ്മൾ 1ാം അധ്യായത്തിൽ 1ാം ലെവലിൽ പറയുന്നു. 19ാമത്തെ ശ്ലോകം. തപാമി അഹം വർഷം ഗൃഹിണാമി സൃജാമി ച അമൃതം ചൈവം തദർജുന. ജഗത്തിനെ ചൂട് പിടിപ്പിക്കുന്ന ആള് ഞാൻ തന്നെയാണ്. ചൂടില്ലെങ്കിൽ ജീവികൾക്ക് ചൈതന്യം ഉണ്ടാവില്ല, പൂക്കൾ വിരിയില്ല, ഫലങ്ങൾ ഉണ്ടാവില്ല.
അങ്ങനെ അത് ഭൂമിക്ക് ചൂട് നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. അല്ലെങ്കിൽ സൂര്യന് ചൂടിന്റെ ശക്തി കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നത് ഭഗവാനാണ്. മഴ ആവശ്യം കഴിഞ്ഞാൽ നിരോധിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നിഗ്രഹിക്കുന്നതും സൃഷ്ടിക്കുന്നതും അമൃതവും നൃത്യവും ഞാൻ തന്നെയാണ്. ഉണ്മയും ഇല്ലായ്മയും ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. പക്ഷെ ഇപ്പൊ വേനൽക്കാലാകുമ്പോൾ കടലിലെ വെള്ളം നീരാവിയായിട്ട് ചൂടുകൊണ്ട് മുകളിലേക്ക് പോകുന്നു, തണുത്ത് മഴ പെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടില്ലേ. അപ്പോ ചില കാലത്ത് മഴ പെയ്യുന്നില്ലല്ലോ, കടുത്ത വേനലുണ്ടെങ്കിലും ഭൂമി നശിക്കാതിരിക്കാനായിട്ട് ഭഗവാനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. 20ാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപോ ഭൂതപാപായജ്ഞൈരിഷ്ടോ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അസ്മിന്തി ദിവ്യാന്തിരി ദേവഭോഗാൻ. ഋക്സാമ യജുർവേദങ്ങളിലെ കർമ്മങ്ങൾക്കപ്പുറം മറ്റൊന്നില്ല എന്ന് കരുതുന്നവർ യാഗങ്ങളിലൂടെ എന്നെ ഇന്ദ്രദേവതാരൂപത്തിൽ യജിച്ച് സോമരസംപാനം ചെയ്ത് ഇഹലോകത്തിലെ പാപങ്ങൾ ക്ഷയിച്ച് സ്വർഗപ്രാപ്തി നേടുന്നു. അവരുടെ പുണ്യഫലങ്ങൾ അവരെ ദേവലോകത്തിൽ എത്തിച്ച് അവരെ ദേവന്മാര് കൊണ്ട് സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ സ്വർഗീയ സുഖങ്ങൾ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ആണ് ഈ വേദങ്ങളൊക്കെ എങ്ങനെയെന്ന് വെച്ചാല് പുല്ലുകെട്ട് കാണിച്ചിട്ട് ഇങ്ങനെ പശുവിനെ വലിച്ചു കൊണ്ടുപോകില്ലേ, കൊടുത്തില്ല, ഇങ്ങനെ നീ വലിച്ചു വെച്ച് തൊഴുത്തിലേക്ക് എത്തിക്കും. അതാണ് അവര് പശുവിന്റെ പശുപാലന്മാർ ചെയ്യണത്. അതുപോലെയാണ് വേദങ്ങള്. അവരൊക്കെ ഇങ്ങനെ ഫലം പറയും, ശ്രുതി പറയും, ഫലശ്രുതി. ഇന്നത് ചെയ്താൽ ഇന്നത് വരും. അങ്ങനെ ആകർഷിച്ചുകൊണ്ടാണ് ഭഗവാന്റെ നാമങ്ങൾ ജപിപ്പിക്കുന്നത്. അപ്പൊ അതൊക്കെ കഠിനമാണ്, ബുദ്ധിമുട്ടാണ്. ഈ ജയന്റ് വീലൊക്കെ കണ്ടില്ലേ, മുകളിൽ കയറിയിട്ട് താഴത്തേക്ക് വീണു വരും. സ്വർഗം കിട്ടും, പുണ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സ്വർഗം കിട്ടും. സ്വർഗത്തിൽ പോയാൽ ജരം ഉണ്ടാവില്ല, നരുണ്ടാവില്ല, അസുഖം ഉണ്ടാവില്ല, വയസ്സാവില്ല. അതേപോലെ എപ്പോഴും സംഗീതമാണ്, പാട്ടാണ്, പ്രായമാവില്ല. അതൊക്കെ ശരി തന്നെ. പക്ഷെ കുറച്ചു കാലം അവിടെ സുഖമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാല് താഴെ ഭൂമിയിലേക്ക് വീണ്ടും പതിക്കും. അതാണ് ഈ സൈക്കിളൊക്കെ താഴത്തേക്ക് പോണ പോലെ, അല്ലെങ്കിൽ ജയന്റ് വീലിന്റെ മുകളിൽ താഴത്തേക്ക് പെട്ടെന്ന് വരുന്ന പോലെ. അതിനൊന്നും ദിവ്യസുഖങ്ങളെ അനുഭവിക്കേണ്ട, സ്വർഗത്തിലേക്ക് ആഗ്രഹിക്കേണ്ട. നേരിട്ട് ഭഗവാനിലേക്ക് പോയാൽ മതി. അവിടെയും എപ്പോഴും ചിന്താമണി എന്ന് പറയുന്ന രത്നങ്ങളാണ്. അതുപോലെ കൽപ്പവൃക്ഷമാകുന്ന എന്തും തരാൻ സാധിക്കുന്ന വൃക്ഷങ്ങളാണ്. സുരഭി സദാ പാല് ചോർത്തെടുത്തിക്കൊണ്ടിരിക്കുന്ന അമൃത തുല്യമായിട്ടുള്ള പാലുണ്ടാക്കുന്ന പശുക്കളാണ് അവരുടെ ഭഗവാന്റെ ലോകം. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ എന്ത് വേണം? ഭഗവാൻ കൃഷ്ണനെ തന്നെ പ്രാർത്ഥിക്കണം. 21ാമത്തെ ശ്ലോകം. പേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഗതാഗതം കാമകാമാലഭന്തേ. വേദങ്ങളിലെ കർമ്മകാണ്ഡത്തെ അനുസരിക്കുന്നു. അതെന്നൊക്കെ പറഞ്ഞില്ലേ, അത് ചെയ്താൽ ഇത് കിട്ടും. ആ ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കണോ? ഈ നാമം ജപിക്കുക. സ്വർഗലോക സുഖം അനുഭവിച്ച് പുണ്യം കഴിയുമ്പോ മർത്യലോകത്തിലേക്ക് തിരിച്ചു വരും. ഇങ്ങനെ ഇവർ വന്നും പോയും കൊണ്ടേയിരിക്കുന്നു. ശങ്കരാചാര്യക്ക് പറഞ്ഞില്ലേ, പുനരഭിജനനം പുനരഭിനടനം പുനരഭിജനനീ ജഗതേ ശയനം. അതിൽ നിന്ന് നിൽക്കാതെ ഭജഗോവിന്ദം ഭജഗോവിന്ദം. അമ്പാടിയിലൊക്കെ ഗോപികമാരെ എന്ത് ചെയ്യുമ്പോഴും നാമം ജപിച്ചുകൊണ്ടാണ്. രാവിലെ എണീറ്റ് അവന്റെ പുലി മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഗോവിന്ദ ദാമോദര മാധവേദി എന്ത് ചെയ്യുമ്പോഴും യശോദാമ, അതുപോലെയുള്ള മറ്റു ഗോപികമാർക്ക് തൈര് കടയാണെങ്കിലും പശുക്കുട്ടികളെ കുട്ടിയാണെങ്കിലും എപ്പോഴും ഗോവിന്ദ ദാമോദര മാധവാദു നാമൊക്കെ ചെയ്തിട്ട് ഹരേ കൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാഥ നാരായണ വാസുദേവ. ഭഗവാന്റെ അനന്തനാമങ്ങളല്ലേ, 1000 തന്നെയുള്ള അനന്തനെ പോലും ചൊല്ലി തീർക്കാൻ പറ്റാത്തത്ര നാമങ്ങൾ. അത് ചൊല്ലിയിട്ടാണ് അവര് അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ
അത് മതി. അല്ലാതെ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിച്ച് സ്വർഗത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവര് സ്വർഗത്തിലേക്ക് പോവും. പിന്നെ പുണ്യം ചെയ്യിക്കുമ്പോ വീണ്ടും ഭൂമിയിലേക്ക് വരും. ഭൂമി അപ്പോഴേക്കും കലികാലം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ എന്തൊക്കെ പേപ്പറിൽ കണ്ടില്ലേ, ഒരു കുട്ടിക്ക് മാർക്ക് കുറച്ച് മറ്റേ കുട്ടിയെക്കാളും കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ അമ്മ എന്ത് ചെയ്ത് വിശ്വസിക്കാൻ പോലും പറ്റില്ല. വിഷം കൊടുത്ത് ആ കുട്ടിയെ മറ്റേ കുട്ടിയെ കൊന്നു പറഞ്ഞു. അപ്പൊ അതുപോലെ ഇനി കലികാലത്ത് എന്തൊക്കെ സംഭവിക്കുന്നു പറയാൻ പറ്റും. തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കരുത്. തിരിച്ചു വരേണ്ടി വരും, സ്വർഗത്തിൽ പോകും. അപ്പൊ സുഖം അന്വേഷിച്ച് സ്വർഗത്തിലേക്ക് പോകരുത്. നിത്യമായിട്ടുള്ള ശാന്തി, സമാധാനം, സുഖം ആരാ തരും? ഭഗവാനാണ്. അതുകൊണ്ട് ഒരിക്കലും ഹരിനാമത്തെ വിടാതെ നിങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. 22ാമത്തെ ശ്ലോകം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ അർജുനന് ഒരു ഉറപ്പ് പറഞ്ഞു. മുമ്പും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ ഇവിടെ ഭഗവാൻ പറയുന്നത് യോഗക്ഷേമം വഹാമ്യഹം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വഹാമ്യഹം, ഞാൻ വഹിച്ചുകൊള്ളും, ഞാൻ നോക്കിക്കൊള്ളും. എങ്ങനെയുള്ള ആൾക്കാരുടെയാണ്? അനന്യാശ്ചിന്തയന്തോ മാം, വേറെ ഒരു ചിന്തയും കൂടാതെ, അനന്യമായ ചിന്തയൊന്നും കൂടാതെ, യേ ജനാ പര്യുപാസതേ, യേ ജന, ആരാണോ സർവദാ ഭഗവാനെ ഉപാസിക്കുന്നത്, തേഷാം, അവരുടെ നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാനെ മാത്രം ഏകാഗ്രചിത്തരായിട്ട് കുറെ ആൾക്കാരെ നാമം ചൊല്ലുന്നതുകൊണ്ട് ഭഗവാൻ ഒരു വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മളുടെ മനസ്സിന് ശക്തി കിട്ടണം. നമ്മളുടെ വിശ്വാസം ഇങ്ങനെ ഐകമത്യ മഹാബലം എന്ന് പറയില്ലേ, ടൂലൊക്കെ പറയില്ലേ, കുറെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് നിർത്തിയാലാണ് അതിന് ശക്തി കിട്ടുക. ഗംഗാ ജലപ്രവാഹം അനേകം കൈവഴികളിൽ കൂടെ ഒഴുകുന്ന നദികൾക്ക് അത്ര ശക്തി ഉണ്ടാവില്ല. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഒഴുകുമ്പോൾ അത് ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭഗവാനെ മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. അങ്ങനെയുള്ളവരുടെ, ഏകാന്ത ഭക്തന്മാരുടെ ലൗകികവും ആധ്യാത്മികവുമായ എല്ലാ ക്ഷേമങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു. അതിനാൽ ഇത് എന്റെ വാക്കാണ്. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്ക് ഉള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇത് പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാചകമാണ് അല്ലേ? യോഗക്ഷേമം വഹാമ്യഹം. ISKCON ഈ ഭഗവത്ഗീത എന്നാണ് കേൾക്കുന്നത്. എല്ലാം ഞാൻ വഹിച്ചു കൊള്ളാം എന്നാണ് ഭഗവാനിന്റെ പറയുന്നത്. അപ്പോ നമ്മൾ സ്വർഗത്തിൽ പോയിട്ട് പുണ്യം അനുഭവിക്കാമെന്ന് വിചാരിക്കേണ്ട. ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾ ഭഗവാനെ ആലോചിച്ചാൽ മതി, ഭഗവാനെ ഓർത്താൽ മതി, ഭഗവാൻ ഏറ്റെടുത്തോളും നമ്മളെ. അപ്പൊ ഈ ജീവിതത്തിൽ, ഈ ലോകത്തില് ഈ അവസ്ഥയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗീയമായ അവസ്ഥ എങ്ങനെയാണ് അനുഭവിക്കുക? തിരിച്ചാണെങ്കിലോ ഈ കപട ലോകത്തിലേക്ക്, കപട ലോകം എന്നല്ലേ അറിയാ, കവി എഴുതിയിട്ടില്ലേ? കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയം ഉണ്ടായതാണ് പരാജയമാണ് പറഞ്ഞത്. അതിനെ കളിയാക്കി പിന്നെ കുഞ്ഞുണ്ണി മാഷ് എഴുതിയതെന്ന കപട ലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാൺമതാണ് പരാജയം. എന്തായാലും ഈ ലോകം കപടമാണെന്നാണ് ഇവര് എല്ലാവരും പറയണത്. അപ്പൊ ആ കപട ലോകത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാനായിട്ട് ഭഗവാനെ, നമ്മളെ തന്നെ ഭഗവാൻ നമ്മുടെ അർപ്പിക്കാം. അപ്പോ ഭഗവാൻ നമ്മളുടെ യോഗവും ക്ഷേമവും ഒക്കെ ഏറ്റെടുക്കും എന്ന് ഒരു ഉറപ്പാണ്. അടുത്ത ശ്ലോകം 23. ഏ അപ്യന്യദേവതാ ഭക്താനി ജന്തേ ശ്രദ്ധയാന്വിതാം തേപി മാമേവ കൗന്ദേയാ യജന്തി അവിധിപൂർവകം. അവിധിപൂർവകം, വിധിപ്രകാരമല്ലാതെയുള്ള ആരാധന ചെയ്യുന്നവരുടെ കാര്യമാണ്. അന്യദേവതകളെ ശ്രദ്ധയോടുകൂടി ഉപാസിക്കുന്നവർ
യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. എന്നാൽ അതല്ല വിചിത്രകാരമായ ആരാധന, അത് ആ വിധിയാണ് എന്ന് അറിയുക. എളുപ്പ വഴിയുള്ളപ്പോ എന്തിനാണ് ഈ വളഞ്ഞ വഴിക്ക് പോണത് എന്ന് ചോദിക്കുന്നത്. വലിയ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറാനായിട്ട് ഏറ്റവും എളുപ്പ വഴിയുണ്ട്, ലിഫ്റ്റ് ഉണ്ട്, കോണിയുണ്ട്, അല്ലെങ്കിൽ കയർ കോണിയുണ്ട്, നടന്ന് ചുറ്റി പോണ കോണിയുണ്ട്. പക്ഷെ ലിഫ്റ്റ് ഉള്ളപ്പോ വേറെ വല്ലവരും അതിനൊക്കെ പോവോ? ആരെങ്കിലും അതിനൊക്കെ വേറെ വഴികൾ നോക്കി പോവാം. അപ്പൊ ഇത്ര എളുപ്പമുള്ളൊരു വഴിയുണ്ട്. മറ്റു വഴി കൂടെ പോയാലും ഇവിടെ തന്നെയാണ് എത്തുക. പക്ഷെ ഇപ്പൊ വിദ്യ വേണമെങ്കിൽ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നവരുണ്ടാവും, വീട് പണിയുമ്പോ അറിയണം വിശ്വകർമാവിനെ പ്രാർത്ഥിക്കുന്നവരുണ്ടാവും, സൗന്ദര്യം വേണമെന്ന് പറഞ്ഞ് കാമദേവനെ പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ ആൾക്കാരെ നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. ഭഗവാനെ മാത്രം വിചാരിച്ചാൽ മതി. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വിശ്വരൂപ ദർശന യോഗം പഠിക്കുമ്പോ അതിലുണ്ട് കാര്യം. എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോ എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടുന്നത്? അന്യദേവത മുമ്പ് എന്തിനാണ് പ്രാർത്ഥിച്ച് നമ്മളുടെ സമയം വളരെ കുറച്ചല്ലേ ഉള്ളൂ, അത് കളയണ്ട. പ്രഭുപാദര് പറയുന്നത് വൃക്ഷത്തിന്റെ ഇലകളിലൊക്കെ വെള്ളം ഒഴിക്കണ പോലെയാണ്. അത് ഇലകളൊക്കെ തിളങ്ങും, പക്ഷെ വേരില് വെള്ളം ഒഴിക്കാണ് വേണ്ടത്. ഒരു രാജാവും മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ മന്ത്രിമാരെ സേവിച്ചാലും നല്ല മന്ത്രിമാരാണെങ്കിൽ അതങ്ങനെ രാജാവിന്റെ അടുത്തേക്ക് എത്തിക്കും. പക്ഷെ രാജാവിനെ നേരിട്ട് അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞാല് ഇതാണ് കൂടുതൽ. 24ാമത്തെ ശ്ലോകം. മറ്റ് ദേവോപാസകന്മാർക്ക് ബുദ്ധി കുറവാണ്, എങ്കിലും അവരുടെ ആരാധനയും എന്നിൽ തന്നെ എത്തുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പ്രഭുപാദര് പറയണത്, വേരുകളിലല്ല ഇലകളിലും ശാഖകളിലുമാണ് അവര് വെള്ളം ഒഴിക്കുക. വയറിനല്ല ശരീരത്തിന്റെ മറ്റു ഭാഗത്താണ് ഭക്ഷണം കൊടുക്കുക. ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളെ തന്നെ കൃഷ്ണനെ ആരാധിക്കുക എന്നാണ് പറയുന്നത്. 24ാമത്തെ ശ്ലോകം. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാം അഭിജാനന്തി തത്വേന തസ്യവന്ദിതേ. ഞാനാണ് എല്ലാ ആരാധനകളുടെയും ഭോക്താവും ഫലധാതുവുമായ പരമാത്മാവും. ഫലകാമനയോടുകൂടി ഇഷ്ടദേവതയെ ഉപാസിക്കുന്നത് കൊണ്ട് അവർ പരമാത്മ രൂപത്തിൽ എന്നെ അറിയുന്നില്ല. അതുകൊണ്ട് അവർ വിപദിച്ചു പോകുന്നു. ഇന്നലെ കസ്തൂരിമാനിന്റെ കഥ പറഞ്ഞില്ലേ, അതുപോലെ നമ്മളുടെ ഉള്ളിൽ തന്നെ, നമ്മളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ തന്നെ അണുമാത്ര രൂപനായിട്ടുള്ള ഭഗവാൻ ഇരിക്കുന്നു എന്നുള്ളത് അറിയാതെ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ബ്രഹ്മമാണ് കൃഷ്ണൻ എന്നറിയാതെ വെറുതെ അവിടെ ഇവിടെ ഓടി നടന്ന് എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? പരമാത്മാവായിട്ട് ഭഗവാനെ അറിയാത്തവര് നിപതിച്ചു പോകുന്നു, താഴെ വീണ് പോയേക്കും. സർവത്തിന്റെയും ഫലദാതാവ് ഭഗവാനാണ്. ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ ആ വിദ്യ മാറില്ല എന്നാണ്. കുട്ടികള് ഒരു കാര്യത്തിന് വേണ്ടി കരയുമ്പോ അത് കൊടുത്ത അപ്പൊ കരച്ചിൽ വരും, പിന്നെ വേറെ കാര്യത്തിന് കരയും. അതുപോലെയാണ് താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളെ കിട്ടുള്ളൂ. 25ാമത്തെ ശ്ലോകം. ഓരോരുത്തരും എവിടെയാണ് എത്തുന്നത്? യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മസ്യാജിനോ ഹിമാം. ഭൂതങ്ങളെ പൂജിക്കുന്നവരെവിടെ എത്തും? ഭൂതേജ്യ, ഭൂതങ്ങളുടെ നാട്ടിലെത്തും. പിതൃൻ യാന്തി പിതൃവ്രത, പിതൃക്കളെ മാത്രം പൂജിക്കുന്നവര് പിതൃലോകത്തിലെത്തും. അത് നമ്മൾ ഇനി ഗോലോക ചാർട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. 14 ലോകമുള്ളതില് ഓരോ ലോകം ഏതാണ്, ഏറ്റവും ഉയരമുള്ള ലോകം ഏതാണ് എന്ന് കാണാൻ പറ്റും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവലോകത്തെത്തും, പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃലോകത്തെത്തും, മറ്റു ഭൂതങ്ങളെ ആരാധിക്കുന്നവര് ഭൂതലോകങ്ങളിലെത്തും. മദ്യാജിനോ അപ്പിമാം, എന്നെ യോജിക്കുന്നവര് ധ്യാനിക്കുന്നവരാകട്ടെ എന്റെ ലോകത്തിലെത്തും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും, എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജനിക്കും.
അതാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്. ദേവന്മാരെയും ദേവിമാരെയൊക്കെ ആരാധിക്കുന്നവര്, നമസ്കരിക്കുന്നവര് അവിടെ എത്തും. ചിലര് മനുഷ്യന്മാരെ ആരാധിക്കും, ചിലര് അതിനേക്കാളും നീചരായിട്ടുള്ള ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒരു കല്ലൊക്കെ വെച്ച് അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ അവര് അങ്ങനത്തെ നീചമായിട്ടുള്ള ലോകങ്ങളുണ്ട്, അവിടെയാണ് എത്തുക. ഒരിക്കൽ ഈ രാജാവിനെ ആരാധിക്കുന്നവരുടെ കാര്യം പറഞ്ഞപ്പോ പറയുന്നതാണ്, ത്യാഗരാജസ്വാമികൾ ചെറിയ കുട്ടിയാവുമ്പോ അദ്ദേഹത്തിന് വളരെ പണവും ഒക്കെ കുറവായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിന് മുൻ ജന്മങ്ങളിൽ നിന്ന് തന്നെ ഒരു സംഗീത വാസന, ഭഗവാനെ സംഗീതം കൊണ്ട് ആരാധിക്കുന്ന ഒരു കഴിവ് ആ കൊച്ചു കുട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ട് പണമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടുകാര് ഒരു ഗുരുവിന്റെ അടുത്ത് കൊണ്ടാക്കി. ആ ഗുരു ആവട്ടെ രാജാവുമായിട്ട് ബന്ധമുള്ള ആളായിരുന്നു. അദ്ദേഹം ഈ കുട്ടിയെ, എനിക്ക് ഒരു പണവും വേണ്ട, ഞാൻ പഠിപ്പിച്ചോളാം, ഇത്രയും കഴിവുള്ള ശിഷ്യനെ കിട്ടണത് തന്നെ ഭാഗ്യാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ ത്യാഗരാജസ്വാമികൾ ചെറുതാവുമ്പോ ത്യാഗുവിനെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ഓരോ ദിവസവും ഇദ്ദേഹത്തിന് ഇങ്ങനെ അത്ഭുതമാവും ഈ കുട്ടിയുടെ പാട്ടിന്റെ ഒരു വളർച്ച കണ്ടിട്ട്. അപ്പൊ ഒരു ദിവസം നമുക്ക് രാജകൊട്ടാരത്തിൽ പോയിട്ട് പാടാന്ന് പറഞ്ഞ് കുട്ടിയെ കൊണ്ട് രാജകൊട്ടാരത്തിൽ പോവും. എന്നിട്ട് അവിടെ രാജാവിന്റെ മുന്നില് ത്യാഗരാജസ്വാമികളോട് കീർത്തനം പാടാൻ പറയും. അങ്ങനെ കൊച്ചു കുട്ടിയാണ് കേട്ടോ. ഒരു രാമനാണ് ഭഗവാന് ത്യാഗുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്വാമി. രാമനെ സ്തുതിച്ച് കീർത്തനം പാടും. രാജാവിന് എന്താ പറയേണ്ട അറിയില്ല. രാജാക്കന്മാര് അന്നത്തെ കാലത്തൊക്കെ ശ്രേഷ്ഠന്മാരായിരുന്നു. നമ്മള് രഘുഗണ രാജാവിന്റെ പല്ലക്കും കൊണ്ട് പോകുമ്പോ പറഞ്ഞു കേട്ടില്ല, രാജാവിന് മനസ്സിലാവും കാര്യങ്ങൾ. മറ്റുള്ളവർക്ക് ചിലപ്പോ അറിവ് അത്രയേറെ അറിയവരായിരിക്കും രാജാക്കന്മാർ. അപ്പോ ഈ രാജാവിന് ഈ കുട്ടിയുടെ മഹത്വം തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ ഗുരുവിനോട് പറഞ്ഞു, ഈ കുട്ടിയെ ഇവിടെ നിർത്തണം, എല്ലാ കാര്യവും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറയും. അപ്പൊ സമ്മതിക്കില്ല. അപ്പൊ ശരി, എന്നാ വലുതായിട്ട് ഇവിടേക്ക് വരണം, ആസ്ഥാന ഗായകനായിട്ട് പറഞ്ഞയക്കണം എന്നൊക്കെ ഗുരുവിനോട് പറയും. അവസാനം ഒരു കീർത്തനം എങ്കിലും പാടാൻ പറയും. അങ്ങനെ ഇദ്ദേഹം ഒരു കീർത്തനമൊക്കെ പാടി കുറെ ഒരു വലിയ മാലയൊക്കെ കൊടുത്തു. അതൊക്കെ കഴുത്തിലിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ചെറിയ കുട്ടിയല്ലേ, ഗുരുവിന്റെ കയ്യും പിടിച്ച് ഇങ്ങനെ പോണ സമയത്തുണ്ട് കരയണു. അപ്പൊ ഗുരു വിചാരിച്ചു, എന്തിനാ കരയണത്, കൊട്ടാരത്തിന് പോന്നോണ്ടാണോ, അങ്ങോട്ട് തന്നെ പോണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ത്യാഗരാജൻ പറയും, എനിക്ക് ഈ മാലയൊന്നും വേണ്ട, എനിക്ക് രാജാവിനെ പറ്റിയിട്ടുള്ള പാട്ട് പാടാനും ഇഷ്ടമല്ല, എനിക്ക് അത് മാല വാങ്ങിയില്ലോ എന്ന് ആലോചിച്ചിട്ടാണ് കരയണത് എന്ന് പറയും. പിന്നെ വലുതായപ്പോ ആസ്ഥാന ഗായകനൊന്നും ആവാൻ സമ്മതമേ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ടാണ് കീർത്തനങ്ങള് പാടിക്കൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു കീർത്തനാണ് നിധിജാല സുഖമാ രാമസന്നിധി സുഖമാ എന്ന് ചോദിച്ചിട്ട്. നിധി കിട്ടുന്നതാണോ സുഖം, ശ്രീരാമന്റെ സന്നിധിയിൽ പോണതാണോ സുഖം? നമുക്ക് തന്നെ അറിയാലോ ഉത്തരം. അതാണ് ഓരോരുത്തരും. അപ്പോ രാജാവിനെ ആരാധിക്കാൻ പറഞ്ഞപ്പോ, ആരാധിച്ച് കീർത്തനം ചൊല്ലാൻ പറഞ്ഞപ്പോ സാധിക്കില്ല, എനിക്ക് ശ്രീരാമനെ ആരാധിച്ചുകൊണ്ട് മാത്രമേ എന്റെ നാവ് നാമം ചൊല്ലുള്ളൂ, കീർത്തനം ചൊല്ലുള്ളൂ എന്ന് പറഞ്ഞു ത്യാഗരാജസ്വാമി. അപ്പൊ അതേ രാമൻ തന്നെയാണ് കൃഷ്ണനായാലും നാരായണനായാലും വിഷ്ണു ആയാലും ഒക്കെ പറയുന്നത്. അപ്പൊ എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വമാണ് വിഭാഗം 5 അവസാനത്തെ 26ാമത്തെ ശ്ലോകം. ഇതെപ്പോഴും എല്ലാവരും കേട്ടിട്ടുള്ളത് തന്നെയായിരിക്കും. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃതം അശ്നാമി പ്രയതാത്മന. ഭഗവാനെ ആരാധിക്കുന്നതിന്റെ മഹത്വമാണ് പറയുന്നത്. ഭഗവാന് എന്ത് കൊടുക്കണം എന്നാ പറയണത്? ആന വേണമെന്നോ അല്ലെങ്കിൽ വലിയ പണം ചെലവാക്കിയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നോ ഒന്നല്ല പറയുന്നത്. പത്രം മതി, വെറും ഒരു ഇല മതി. പത്രം എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ, തുളസി പത്രം, തുളസിയുടെ ഒരു ഇല മതി. പുഷ്പം, ഒരു പൂ മതി. ഫലം, എന്തെങ്കിലും ഒരു പഴം. തോയം, ഇതൊന്നുമില്ലെങ്കിൽ വേണ്ട, ഒരു തുള്ളി വെള്ളം, അതില്ലാത്തവരാരുണ്ടാവും, അത് മതി. നമ്മളുടെ തൃപ്തിക്കാൻ എന്തെങ്കിലും ഒന്ന് കൊടുത്തു എന്നുള്ളൊരു തൃപ്തി കിട്ടാനായിട്ട് പത്രമോ പുഷ്പമോ ഫലമോ തോയമോ എന്തെങ്കിലും മതി. എങ്ങനെ വേണം, അതാണ് അവിടെ പ്രത്യേകത. യോ മേ ഭക്തിയാ പ്രയച്ഛതി, ഭക്തിപൂർവം വേണം സമർപ്പിക്കാനായിട്ട്. അങ്ങനെ കൊടുത്താൽ എന്തുണ്ടാവും?
തദഹം ഭക്തിയുപഹൃതം അശ്നാമി പ്രയതാത്മന. ഭക്തിയുപഹൃതമായിരിക്കണം, ഭക്തി കൊണ്ട് പൊതിഞ്ഞതായിരിക്കണം ആ സാധനം എനിക്ക് കാഴ്ചവെക്കുന്നത്. എന്തായാലും അത് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കും. പണ്ട് ഗുരുവായൂരമ്പലത്തില് ഒരാള് ഒരു വലിയ സമ്പന്നനാണ്, ആനയിലും കുറഞ്ഞ് ചെറുതൊന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ആളാണ്. അപ്പൊ ഒരു ആനയെ നടക്കിയിരുത്തിയിട്ട് വീട്ടിൽ ചെന്നപ്പോ അയാൾക്ക് എന്തോ ഒരു അസ്വസ്ഥത, എന്ത് ചെയ്തിട്ടും ഒരു വയ്യായ വരാണ്. അപ്പൊ അയാളിങ്ങനെ വളരെയധികം നോക്കിയപ്പോ അമ്പലത്തിലൊക്കെ പോയി ചോദിച്ചപ്പോ പ്രശ്നമൊക്കെ വെച്ചു. അപ്പൊ അവസാനം മനസ്സിലായത് എന്താ വെച്ചാല്, ഒരു ഭക്തൻ വളരെ ഭക്തിയോട് കൂടിയിട്ട്, ഭഗവാനോടുള്ള സ്നേഹത്തോട് കൂടിയിട്ട് ഒരു കുറച്ച് കുന്നിക്കുരു കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിലാണ് ഈ ആന ഇരുന്നത്. അപ്പൊ കുന്നിക്കുരു ഒക്കെ ചതഞ്ഞു പോയി, അതാണ് കാരണം എന്ന് മനസ്സിലായി. അപ്പൊ കുറച്ചുകൂടി കുന്നിക്കുരു ഒക്കെ അവിടെ കൊണ്ടുവച്ചപ്പോ ഇദ്ദേഹത്തിന്റെ ഭേദമായി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതായത് കുന്നിക്കുരു കൊടുത്ത ആളോടും ആനയെ കൊടുത്ത ആളോടും ഒക്കെ ഭഗവാന് ഒപ്പമാണ്. ഭക്തിപൂർവ്വം കൊടുത്തത് കുന്നിക്കുരു ആണെങ്കിൽ ആ ആളോടാണ് ഭഗവാന് കൂടുതൽ സ്നേഹം ഉണ്ടാവുക. ഭക്തിയോട് കൂടിയിട്ട് വേണം എന്നുള്ളതാണ് ആ ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുളസി കൊടുക്കുമ്പോൾ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാല്, കൃഷ്ണ ഭക്തിപ്രദയാണ് തുളസി. അപ്പൊ തുളസിയുടെ ആഗ്രഹവും ഭഗവാന്റെ കാൽക്കല് പോയി ഇരിക്കാനാണ്. അപ്പൊ തുളസീദേവിയുടെ അനുഗ്രഹവും കിട്ടും, ഭഗവാന്റെ അനുഗ്രഹവും കിട്ടും. അപ്പൊ ഒരു തുളസിയുടെ ഇല അല്ലെങ്കിൽ ഒരു അല്പം ജലം അതൊക്കെ കൊടുത്താൽ മതി. ഭഗവാൻ അല്ലാണ്ട് കണക്കൊന്നും എഴുതി വെക്കുന്ന ആളല്ല. ഒരു പ്രാവശ്യം എത്ര കൊടുത്തു, പിന്നെ പ്രാവശ്യം കുറച്ചേ കൊടുത്തുള്ളൂ, അല്ലെങ്കിൽ ആ ആള് കൂടുതൽ തന്നു, ഇയാള് 2 ദിവസം വന്നു, മറ്റേ ആള് 100 ദിവസം വന്നു, അതൊന്നും ഭഗവാൻ വിചാരിക്കില്ല. ഭഗവാനെ വീടിന്റെ ഉള്ളില് അവനവന്റെ എവിടെ ഇരുന്നിട്ടായാലും ഭക്തിപൂർവ്വം നാമം ജപിക്കുക. ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു തുളസിയില ആ കാൽക്കൽ വെക്കുക. ഭക്തിപൂർവ്വം മാത്രം, നമ്മളുടെ ഭക്തിയാണ് ആ വെക്കുന്നത്, അതാണ് കാര്യം. ഭാവഗ്രാഹി ജനാർദ്ദനൻ എന്ന് പറയുന്നത് നമ്മളുടെ ഭാവമാണ്, ഭക്തിഭാവമാണ് ഭഗവാൻ എടുക്കുന്നത്. 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഘോഷി ദദാസി യത് തത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വാമദർപ്പണം. നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം അർജുനന്. നമ്മളെല്ലാവർക്കും യത് കരോഷി എന്ത് ചെയ്യുമ്പോഴും, യദശ്നാസി എന്ത് ഭക്ഷിക്കുമ്പോഴും, യത് ജുഹോഷി എന്ത് പൂജിക്കുമ്പോഴും, യത് ദദാസി എന്ത് ദാനം ചെയ്യുമ്പോഴും അത് എനിക്കുള്ള ഒരു അർപ്പണമായിട്ട് നീ ചെയ്യുക. എന്ത് ദാനം ചെയ്യുന്നു ആ ദാനം ചെയ്യാൻ നമുക്ക് അവസരം തരുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അല്ലാണ്ട് എന്നാ കൊണ്ടുപോകുന്ന പറഞ്ഞ് ദേഷ്യത്തോടു കൂടി കൊടുക്കാൻ പാടുകയില്ല. എന്തൊക്കെയാണോ ചെയ്യുന്നത്, എന്തൊക്കെയാണോ ഭക്ഷിക്കുന്നത്, എന്തൊക്കെയാണോ ഹോമിക്കുന്നത്, എന്തൊക്കെ തപസ്സാണോ അനുഷ്ഠിക്കുന്നത്, അതെല്ലാം തന്നെ എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. സകലതും ഭഗവാനായിക്കൊണ്ട്. ഒരു ഭിക്ഷക്കാരന് ദാനം കൊടുക്കുമ്പോൾ അതും ദരിദ്രനാരായണനായി വന്നിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഭഗവത് പ്രീതി ഉണ്ടാവണേ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കണം. 28ാമത്തെ ശ്ലോകം ഇതാണ്. എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നവോ എല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ശുദ്ധഭക്തരുടെയും ഞങ്ങളുടെയും വഴിപാടുകളിൽ എന്താണ് വ്യത്യാസം? ഭക്തിയുടെ ഗുണനിലവാരത്തിലാണ് വ്യത്യാസം. നമ്മൾക്ക് എത്ര ഭക്തിയുണ്ടോ അതിന് ആനുപാതികമായി ഭഗവാൻ പ്രത്യുപകാരം ചെയ്യും. എന്നിട്ടും ഭക്തി ഉണ്ടായിട്ടും എന്താണ് വിഷമം വരുന്നത് എന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടാൻ പാടില്ല. നമ്മൾ പൂർവ്വജന്മങ്ങളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്കറിയില്ല. എത്ര ക്രൂരന്മാരായിരുന്നിരിക്കാം ഒരുപക്ഷെ നമ്മൾ, അതുകൊണ്ടാവും. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ വരണ്ടേ? ചിലര് വളരെ നന്നായിട്ടിരിക്കുന്നു, അപ്പൊ അവര് നന്മ മാത്രം ചെയ്തതായിരിക്കും മുൻ ജന്മങ്ങളിൽ. അപ്പൊ അതുകൊണ്ടായിരിക്കാം, അത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിലും ഇല്ല. ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്, ഈ നിമിഷം, ഈ ജന്മം, ഈ ദിവസം. അപ്പൊ അത് ഭഗവാനുള്ള അർച്ചനയായിട്ട് ചെയ്യാം. അതാ നമുക്ക് ചെയ്യാനുള്ളൂ. 28ാമത്തെ ശ്ലോകം. 5-6 ശ്ലോകം കൂടി ഉള്ളൂ കേട്ടോ, വേഗം പറയാം. ശുഭാശുഭഫലൈരേവ മോക്ഷസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ അമുപൈഷ്യസി. ഇപ്രകാരം എനിക്ക് അർപ്പണമായി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ നിന്നെ ബന്ധിക്കുകയില്ല.
ഇവയിൽ നിന്ന് മുക്തനായ നീ സന്യാസയോഗയുക്തനായി എന്നെ തന്നെ പ്രാപിക്കും. അതായത് എന്ത് തന്നെ പ്രവൃത്തികൾ നമുക്ക് ചെയ്യേണ്ടി വന്നാലും അത് ഭഗവാനുള്ള അർപ്പണമായിട്ട് ചെയ്താല് നമുക്ക് ഒരു വിഷമവും വരില്ല. ഇപ്പം ഏകാദശിയാണ്, നമ്മൾ ഒന്നും കഴിക്കാണ്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ചിലപ്പോൾ ഭക്ഷണം കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ വെള്ളം കുടിക്കുക, അങ്ങനെ എന്തായാലും അതൊന്നും സാരില്ല. അതിൻ്റെയൊക്കെ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാവാൻ പറ്റും. പരിത്യാഗം എന്ന തത്വം കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് നിനക്ക് എന്നെ പ്രാപിക്കാം. മാമുപൈഷ്യസി. അപ്പൊ ഭഗവാനെ പൂജിക്കാത്തവരോട് ഭഗവാൻ ദേഷ്യം ഉണ്ടാവില്ല. ഭഗവാനെ സകലതും കൊടുക്കുന്നവരോട് പക്ഷെ ഭഗവാന് കൂടുതൽ സ്നേഹം ഉണ്ടായിരിക്കും. അത് അവരുടെയാണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞു. അവരെന്നെ അത്ര ആഗ്രഹിക്കുകയാണ്, എനിക്ക് വേണ്ടി എന്തും ചെയ്യാണ്. അപ്പൊ പിന്നെ അവരെ ഞാനല്ലാതെ ആരാണ് നോക്കാനുള്ളത് എന്ന് ഭഗവാൻ കരുതുന്നതാണ്. ഇപ്പൊ പുറത്ത് നല്ല തണുത്ത കാറ്റുണ്ട്. ചില ആളുകള് ജനല് തുറന്നിടുമ്പോ എന്തുണ്ടാവും, അത് അവര് കിട്ടും, ആ കുളിർമ കിട്ടും. ചിലര് ജനല് തുറക്കാതെ അടച്ചിട്ടിട്ട് കാറ്റ് എൻ്റെ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ അതിനുള്ള അർഹത നേടിയാലേ ഭഗവാന്റെ കരുണ നമ്മളിലേക്ക് ഓടി വരും, ഒരു സംശയവും ഇല്ല. 29ാമത്തെ ശ്ലോകം. സമോഹം സർവഭൂതേഷു നമേദേഷു അസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. ദോഷമില്ല, പ്രിയമില്ല. എനിക്ക് ഇന്നാളോട് ദേഷ്യം അല്ലെങ്കിൽ ഇന്നാളോട് പ്രിയം അങ്ങനെയൊന്നുമില്ല. എന്റെ ഭക്തനാരാണ്, എന്നെ ഭജിക്കുന്നവർ എനിക്ക് എന്റെ വഴിയിൽ, ഞാനിവിടെ ഉണ്ട്, അതിന് മുന്നോട്ട് വന്നാലല്ലേ എനിക്ക് എന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരാളെയും ഞാൻ പിടിച്ചു വലിക്കല്ല, ഒരാളെയും തള്ളി മാറ്റുകയും അല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പൂജിക്കാത്തവരോട് വിഷമം അങ്ങനെയൊന്നുമല്ല. കാര്യം നമ്മളുടെ ഭക്തി ആകുന്ന ആ വഴിയാണ് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം. അതാണ് ഭഗവാൻ പറയുന്നത്. എല്ലാറ്റിനോടും എനിക്ക് സമഭാവനയാണുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത്, ഞാൻ അയാളുടെ സുഹൃത്താണ്, അയാൾ എന്റെ സുഹൃത്താണ്. ഇപ്പൊ ഭഗവാനിലേക്ക് അവരാണ് നടന്നെത്തുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ അകലെ തന്നെ ആയിരിക്കും. ഓരോ നാമം ഓരോ അടിയായിട്ട് നമുക്കിങ്ങനെ മുന്നേറാം. 30ാമത്തെ ശ്ലോകം. അഭിചേതസു ദുരാചാരോ ഭജതേ മാമനന്യ ഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാ. ഏറ്റവും വലിയ ദുരാചാരിയാണെങ്കിൽ പോലും അനന്യചിത്തനായി എന്നെ ഭജിക്കുന്നവനെ സാധുവായി ഗണിക്കണം. എന്നാൽ അയാൾ ശരിയായ വഴിയിലൂടെ തന്നെയാണ് ചരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോ ഒരു ഭക്തന്, അയാൾ മനുഷ്യനല്ലേ, എന്തെങ്കിലും അബദ്ധം ദുരാചാരം വന്നു പോയി എന്ന് വന്നേക്കാം. അറിയാതെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെങ്കിലും ഭഗവാന്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റുള്ളവരെ ഒരു വിഷമിപ്പിച്ചു എന്ന് വന്നേക്കാം. പക്ഷെ മാം അനന്യഭാഗ് ഭജതേ, നമ്മൾ അത് മനസ്സിലാക്കി നമ്മൾ അത് ഏറ്റു പറഞ്ഞ് നമസ്കരിക്കുക. ഭഗവാനെ ക്ഷമിക്കണേ എന്ന് പറഞ്ഞാല് തീർച്ചയായിട്ടും ഭഗവാൻ അത് ക്ഷമിക്കും. അങ്ങനെയുള്ള ആൾക്കാരോട് ഒരിക്കലും ഭഗവാൻ അത് കുറ്റമായിട്ട് ദോഷമായിട്ട് പിന്നീട് അത് അനുഭവിക്കാൻ ഇടവരുത്തില്ല. പശ്ചാത്താപത്തോടു കൂടിയിട്ട് നമ്മൾ ഭഗവാനോട് വീണ്ടും നമസ്കരിച്ചാൽ അതൊക്കെ മാറുന്നതാണ്. എന്ത് ദുരാചാരം അറിയാതെ വന്നു പോയതാണെങ്കിലും ഭഗവാനോട് അത് ഭക്തിപൂർവം പറഞ്ഞ് ആയാൽ ആ ആള് വീണ്ടും ഒരു സാധു സന്യാസി പോലെ തന്നെ ആണ് ഭഗവാൻ. ഇതാ, ഒരാൾ അത്യന്ത ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാൾ സാധുവാണ്. എന്തോ കാരണം കൊണ്ട് എനിക്ക് ഒരാളെ പറ്റി കുറച്ച് മോശമായി സംസാരിക്കേണ്ടി വന്നു എന്ന് വെച്ചാൽ തന്നെ ഭഗവാനെ ഞാൻ എന്തോ അറിയാതെ, അങ്ങയുടെ സൃഷ്ടി തന്നെയാണ്, അങ്ങ് തന്നെയാണ് അവരെങ്ങനെയൊക്കെ ആക്കണത് എന്ന് അറിഞ്ഞാലും ഞാൻ അറിയാതെ മനുഷ്യനല്ലേ, ക്ഷമിക്കണേ എന്ന് പറയണം. അപ്പൊ അയാൾ വീണ്ടും ഒരു സാധു എന്ന് പറഞ്ഞാല് സജ്ജനം തന്നെയായിട്ട് മാറും. ഇനി 31ാമത്തെ ശ്ലോകം. അതിലും ഭഗവാന്റെ വലിയൊരു ഉറപ്പാണ് നമുക്ക് കിട്ടുന്നത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തി നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവസാനത്തെ വാചകമാണ് അതിൽ പ്രധാനം.
ന മേ ഭക്ത പ്രണശ്യതി. മേ ഭക്ത ന പ്രണശ്യതി. എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുകയില്ല. പ്രതിജാനിഹി, ഇത് ഉറക്കെ പറഞ്ഞോളൂ, ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ. എന്റെ ഭക്തന് എപ്പോഴും ശാന്തി തന്നെയാണ് ഉണ്ടാവുക. ഉറക്കെ നീ പ്രഖ്യാപിച്ചോളൂ അർജുന. ഒരു മത്സ്യം, ഈ അയല അങ്ങനത്തെ മത്സ്യങ്ങളൊക്കെ ഇല്ലേ, അവര് ചളിയില കിടന്ന് പൊളഞ്ഞാലും കുറച്ച് വെള്ളം മേലാകുമ്പോഴേക്കും അവരിങ്ങനെ തിളങ്ങും അല്ലെ, പിളവിളാന്ന് തിളങ്ങും. അപ്പൊ അവരുടെ സ്വഭാവം അതാണ്. ചളിയൊക്കെ ആവും, അത് അപ്പൊ തന്നെ പോകും. അപ്പൊ ഭക്തനാണ്. എന്തോ ഒരു കുറ്റം അറിയാതെ ചെയ്തു പോയി എന്ന് വിചാരിക്കുക, കർമ്മഫലം കൊണ്ട് അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. പക്ഷെ എന്നാലും തിരിച്ചു വന്നാൽ മതി ഭഗവാനിലേക്ക്. അപ്പോ ഭഗവാൻ അതൊക്കെ സ്വീകരിക്കും, തെറ്റൊക്കെ മാറ്റി അയാളെ വീണ്ടും സ്വീകരിക്കും. അപ്പൊ അതല്ലാതെ പിന്നെയും തെറ്റിലേക്ക് പോവാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. 32ാമത്തെ ശ്ലോകം. മാം ഹി പാർത്ഥാവ്യപാശ്രിത്യ യേ അഭിസ്യൂപാഭയോന്വയാ സ്ത്രിയോ വൈശ്യാസ്തദാ ശൂദ്രാ തേപി യാന്തി പരാം ഗതിം. 5000 വർഷം മുമ്പ് എഴുതി വെച്ചത് കൊണ്ടാണ് കേട്ടോ സ്ത്രീ ശൂദ്രൻ എന്നൊക്കെ ഇങ്ങനെ പറയണത്. പാപികളാവട്ടെ, സ്ത്രീകളാവട്ടെ, വൈശ്യന്മാരാവട്ടെ, ശൂദ്രരാവട്ടെ, ആരുമാവട്ടെ, എന്നെ ആശ്രയിക്കുന്നവർ തീർച്ചയായിട്ടും പരമഗതിയെ പ്രാപിക്കും. ഉദാഹരണമായിട്ട് വാൽമീകി ഓർത്താൽ മതിയല്ലോ അല്ലെ. വാൽമീകി എത്ര വലിയ പാപിയായിരുന്നു. വഴി കൂടെ പോണവരെയൊക്കെ പിടിച്ചു പറിക്കുക, കൊല്ലുക, കൊള്ളയടിക്കുക ഒക്കെ ചെയ്തിരുന്ന ആളാണ്. എന്നിട്ട് എങ്ങനെയാണ് രാമ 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 എന്ന് പറയാൻ പോലും അറിയില്ല. അങ്ങനത്തെ ആളാണ് പിന്നെ ഏറ്റവും വലിയ മഹാഋഷിയായിട്ട് മാറിയത് അല്ലെ. അതുപോലെ തന്നെ ഒരു മൃഗാരി എന്ന് പറഞ്ഞിട്ടൊരു ദുഷ്ടനായിട്ടുള്ള രാക്ഷസൻ ഉണ്ടായിരുന്നു. ജീവികളെയൊക്കെ പിടിക്കും, പകുതി ജീവനായിട്ട് ഇങ്ങനെ കിടന്ന് പെടയണത് കണ്ട് ആനന്ദിക്കും. അങ്ങനത്തെ ദുഷ്ടനായിരുന്നു. പക്ഷെ അന്ന് നാരദൻ ചെന്ന് പറഞ്ഞു കൊടുത്തു, ഇത് പാടില്ല. അപ്പോ മനസ്സിലായി അയാൾക്ക്. അതാണ് അയാളുടെ ഭാഗ്യമായത്. പിന്നെ എപ്പോഴും ഹരേ കൃഷ്ണ എന്ന് ജപിച്ച് നടക്കുകയും അയാളും ഒരു പുണ്യാത്മാവായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ആരായാലും ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രം അവർ രക്ഷപ്പെടും. സത്സംഗത്തിന് കിട്ടുന്ന ഒരവസരവും നമ്മൾ നഷ്ടമാക്കരുത്. അപ്പൊ ഒരു നിമിഷവും പാഴാക്കാതെ പരിശ്രമിക്കുക. പൂന്താനം പറഞ്ഞില്ലേ, എന്തിനും വൃഥ കാലം കളയുന്നു, വൈകുണ്ഠത്തിന് പൊയ്ക്കൊള്ളുവിനെല്ലാരും എന്ന് പറഞ്ഞു. പിന്നത്തെ പറയണത് അങ്ങനെയാണ് ഇവരുടെ കാര്യം കൂടെ, തെറ്റ് ചെയ്യുന്നവരുടെ കാര്യം കൂടെ. അപ്പോൾ പിന്നെ പുണ്യാത്മാക്കളുടെ കാര്യം പറയാനുണ്ടോ ആണ് ഭഗവാൻ 33ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്താ രാജർഷയസ്തദാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. ഇവരുടെ കാര്യം തന്നെ എങ്ങനെയാണെങ്കിൽ പുണ്യം ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാര്യം പറയാനുണ്ടോ, ബ്രാഹ്മണരുടെ കാര്യം പറയാനുണ്ടോ. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിനെ അറിയുന്നവറിനെ അർത്ഥമുള്ളൂ, അല്ലാതെ പൂണൂലിട്ട ആൾക്കാർന്നല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. സ്വധർമ്മം അനുഷ്ഠിച്ച് ശുദ്ധി വന്ന രാജർഷിമാരുടെ കാര്യം പറയാനുണ്ടോ, ഭക്തന്മാരുടെ കാര്യം പറയാനുണ്ടോ. നശിക്കുന്നതും ദുഃഖപ്രദവുമായ ഈ ലോകത്തിൽ വന്നു ചേർന്ന സ്ഥിതിക്ക് നീ പരമാത്മാവായ എന്നെ തന്നെ ഭജിക്കുക. അനിത്യമാണ്, അസുഖമാണ് ഈ ലോകം. മുൻപ് പറഞ്ഞു എന്താണ്, ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഇത് ശാശ്വതമല്ല ഇവിടുത്തെ ജീവിതം. വിട്ടിട്ട് പോണ ആരും ഇവിടെ സ്ഥിരതാമസമായിട്ട് നിന്ന ചരിത്രമില്ല. പിന്നെ ഇപ്പൊ ഇതില് പറയുന്നത് എന്താണ്, അനിത്യമാണ്, അസുഖമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു സുഖം ആർക്കും തന്നെ കിട്ടില്ല. വരും പോവും, അങ്ങനെ ഉണ്ടാവും. അതല്ലാതെ പക്ഷെ ഭഗവാന്റെ ഗോലോകത്തിലാണെങ്കിൽ എങ്ങനെയാണ്, ഭഗവത് ധാമത്തിലാണെങ്കിൽ എങ്ങനെയാണ്, എന്നും സമാധാനാണ്. ഒരു ദോഷവും സങ്കടവും അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇനി അവസാനത്തെ ശ്ലോകാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണ. ഇത് എന്തായാലും ഇത് കാണാതെ പറ്റും. ഇത് ഭഗവാന്റെ ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. മന്മനാഭവ, എന്റെ ഭക്തനാവുക, എന്നെ പൂജിക്കുക, എന്നെ നമസ്കരിക്കുക. ആ ഒരു ദൃഢവ്രതം ഉണ്ടാവണം. നമുക്ക് ആവശ്യമില്ലാത്ത സംഭാഷണങ്ങളൊന്നും വേണ്ട. ഈ ക്ഷണികങ്ങളായിട്ടുള്ള സുഖം തരുന്ന
ഒരു സന്ദേശവും ഇല്ലാത്ത ഈ സീരിയലുകൾ അങ്ങനത്തെ ഒന്നും കാണാൻ സമയം കളയണ്ട. 84 ലക്ഷം തരം ജീവികളുള്ളതില് എത്രയോ പുണ്യ ജന്മമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോ അടുത്ത ജന്മം മനുഷ്യനാവോ ഇല്ലേ, പൂമ്പാറ്റയാവോ പുഴുവാവോ എന്തെങ്കിലും പട്ടിയോ പൂച്ചയോ കണ്ടാമൃഗം എന്താവുക എന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. അതുകൊണ്ട് ദുർലഭമായ ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ടുള്ള നമ്മള് ഭക്തിയിലൂടെ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കണം. അപ്പോ അതുകൊണ്ട് എപ്പോഴും നമ്മള് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാന്റെ ഭക്തനായി ഭഗവാനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കണം നമ്മൾ പറഞ്ഞില്ലേ? പത്രം, പുഷ്പം, ഫലം, തോയ, എന്തെങ്കിലും ഒരു വസ്തു, ചെറിയ വസ്തുവാണ് അത്. ഒരു തുളസിയുടെ ഇലയാണെങ്കിൽ കൂടുതൽ നന്നായി. ഭക്തിപൂർവം, ഭക്തിയാൽ ഉപഹൃതം, ഭക്തി കൊണ്ട് പൊതിഞ്ഞിട്ട് വേണം അത് ഭഗവാന് സമർപ്പിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രമിക്കണം. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ സദാ പ്രണമിക്കുക. ഇതിനൊന്നും ഒരു വിഷമവും ഇല്ല. വളരെ എളുപ്പമുള്ള മാർഗങ്ങളാണ്. അത് എല്ലാവരും ചെയ്യണം എന്ന് നമുക്കിവിടെ ഇന്നത്തെ ക്ലാസ് നിർത്താട്ടോ. സമയം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൂടുതലായിപ്പോയി, ക്ഷമിക്കണം. ഈ മഴയും സിസ്റ്റത്തിന്റെ പ്രശ്നവും ഒക്കെ കാരണമാണ് ഇങ്ങനെ വന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ശനിയാഴ്ച ടോനി, അടുത്ത ശനിയാഴ്ച 10ാമത്തെ അധ്യായം. പനിയെല്ലാം പിടിച്ചു. ഹരേ കൃഷ്ണ. ക്ലാസ് നിർത്തട്ടെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ജിജ മാതാജി മീറ്റിംഗ് ഹരേ കൃഷ്ണ. യെസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി.